ബാലഭാസ്കറിന്റെ മൃതദേഹം ഏകദേശം 4 മണിയോടെ കലാഭവൻ തിയേറ്ററിൽ പൊതുദർശനത്തിനായി എത്തിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും കലാഭവനിലേക്ക് ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം പുറപ്പെട്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ പൊതുദർശനത്തിൽ ബാലഭാസ്കറിന് ആദരാഞ്ജലി അർപ്പിക്കാൻ സംഗീത ലോകത്തെ നിരവധി പേർ എത്തിയിരുന്നു. ഗായിക രാജലക്ഷ്മിക്കൊപ്പം കെ ജി കമലേഷ് ചേരുകയാണ്. കമലേഷിലേക്ക്. ബാലഭാസ്കറിനെ അനുസ്മരിക്കാനായി ബാലുവിൻ്റെ കുടുംബാംഗം തന്നെ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഗായിക രാജലക്ഷ്മി. രാജലക്ഷ്മിയും ഭർത്താവ് അഭിരാമമാണ് അപകടമുണ്ടായ ദിവസം മുതൽ ആശുപത്രിയിലുണ്ടായിരുന്നു. വേദനാജനകമാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ട സുഹൃത്തിന് പോയ സമയം? ബാലചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞ പോലെ ഒരു വളരെ വർഷത്തെ മോഡൽ സ്കൂളിലെ ഹസ്ബൻഡ് പഠിക്കുമ്പം തൊട്ട് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ കലോത്സവങ്ങൾക്ക് പോയതും ആ ഒരു ബന്ധം അത്രയും ഇതായിട്ടുള്ളൊരു ബന്ധമാണ് നമുക്കുള്ളത്. ഞാൻ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം എനിക്കും ആ ഒരു ഇതിൽ ഞാനും പങ്കാളിയായി. ഇവരെ പലപ്പോഴും കുറേ സംഗീത സുഹൃത്തുക്കൾ ഒരുമിച്ച് കൂടാറുണ്ട്. വളരെ ഇൻഫോർമലായിട്ടുള്ള ചർച്ചകൾ എൻ്റെ അടുത്ത് ബാലചേട്ടൻ ഒരു എനിക്കൊരു എൻ്റെ ചേട്ടൻ എന്നെ എങ്ങനെ കാര്യങ്ങൾ എന്നെ അന്വേഷിക്കും അതുപോലെയാണ് ബാലചേട്ടൻ എന്നെ കാണുമ്പോൾ എൻ്റെ ഹെൽത്ത് നല്ലതാണോ, എൻ്റെ ലൈഫ് നല്ലതാണോ, നീ എന്തൊക്കെയാണ് നീ പുതിയ ഫാഷൻ ഡ്രസ്സ്, ഇനിയൊന്നുമില്ല ബാലചേട്ടനോട് സംസാരിക്കും. പിന്നെ മ്യൂസിക്കാണെങ്കിൽ ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആൾ, ഇനിയൊരു പകരം വെക്കാനാവാത്തൊരു മ്യൂസിഷ്യനാണ് ബാലചേട്ടൻ. അതുപോലെ ആ പാട്ടിൻ്റെ കാര്യത്തിൽ പെർഫെക്ഷൻ എന്നുള്ളൊരു വാക്കാണ് എനിക്ക് ബാലചേട്ടൻ്റെ കുറിച്ച് ഓർമ്മ. എപ്പോഴും ബാലചേട്ടൻ പറയാറുണ്ട് എല്ലാ കുട്ടികളെയും ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടെങ്കിലും മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ ബാലചേട്ടനൊരു വിട്ടുവീഴ്ചയില്ല. അത് പ്രോഗ്രാമാണെങ്കിലും കച്ചേരിയാണെങ്കിലും അതിനോട് ബാലചേട്ടനുള്ള എന്താ പറയുക ഒരു ഈ തപസ്സുണ്ടല്ലോ അത് കണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളെ കാണുമ്പോഴും പറയും നിനക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നീ വീട്ടിൽ ഒന്ന് വിളിച്ചിട്ട് വീട്ടിലേക്ക് വാ, ഞാനിരിക്കാൻ കൂടെ എന്ത് വേണം, പാട്ടിന് വേണ്ടി എന്ത് ചെയ്യണം. ചേട്ടൻ അതിന് റെഡി. ചേട്ടൻ ഇപ്പോഴും ഇത്രയും തിരക്കുള്ളൊരു ആർട്ടിസ്റ്റായിട്ടും വീട്ടിൽ ഇപ്പോഴും 2-3 മണിക്കൂർ ചേട്ടൻ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യും എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വിചാരിക്കാം ആ എന്തൊരു ആർട്ടിസ്റ്റാണ്, എന്തൊരു പറയാൻ. പിന്നെ ഈ ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായപ്പോഴും നമ്മൾ ഇന്നലെ നമുക്ക് പ്രതീക്ഷയായിരുന്നു. ഇന്നലെ ആശുപത്രി ഇന്നലെ ശരിക്കും ഭയങ്കര ഞങ്ങളെല്ലാവരും ഇന്നലെയാണൊന്ന് ഉറങ്ങിയത്. ഫോൺ അടുത്തുനിന്ന് ഇത്തിരി മാറ്റി വെച്ച് ഇന്നലെ സുഖമായിട്ട് ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. കാരണം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ നമുക്ക് കിട്ടി. ബാലചേട്ടൻ സംസാരിച്ചു, ബാലചേട്ടൻ എല്ലാവരെയും ഓർമ്മയുണ്ട്. പിന്നെ ബാലചേട്ടൻ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ വായിക്കും, ഞാൻ വരും എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ചു ഇനി ബാലചേട്ടൻ രക്ഷപ്പെട്ടു, ബാലചേട്ടനെ നമുക്ക് കിട്ടും എന്ന് വിശ്വസിച്ച് ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് പടിയെ ഇറങ്ങി വീട്ടിൽ വന്നിട്ട് അത് ഇതിനുള്ളൊരു ഈ പോക്കിനുള്ളൊരു ഇതായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കില്ല ബാലചേട്ടൻ അവിടെ കിടക്കണു.